ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു മോട്ടോർ വെള്ളത്തിറക്കിയിരിക്കുന്ന മോട്ടർ കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുവന്ന് വന്നതാണ്. അപ്പോൾ ഇതിനെന്താ കേട്, എന്താ പ്രശ്നങ്ങൾ എന്നൊക്കെ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു മോട്ടർ ആദ്യം കിട്ടിയാൽ എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത് എന്നുള്ള ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം മോട്ടർ നമ്മളെടുത്ത് നമ്മുടെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് മോട്ടറിൻ്റെ ഉള്ളിൽ സ്റ്റെക്കും കാര്യങ്ങളും ഉണ്ടോ. ഇച്ചിരി ഏറും കാണൽ ഇതിനുള്ളിൽ സ്റ്റെക്ക് ഉണ്ടാകുന്നുണ്ട്. ഇമ്പിലർ സ്റ്റെക്കായി കിടക്കുന്ന ഇട്ടൂരിയിട്ട്. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഈ 3 കോർ വയറിൽ RYB കളറ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി മോഡിലിടാം. എന്നിട്ട് നമ്മുടെ നീല വയറും മഞ്ഞ വയറും കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ നീല വയറും ചുവപ്പ് വയറും കോണ്ടാക്റ്റിങ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതെങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ മൾട്ടിമീറ്റർ വെച്ചതിന് ശേഷം നീല വയർമേൽ ഒരു നോബ് വെക്കുക. എന്നിട്ട് ഒരു നോബ് റെഡ് വയർമേൽ വെച്ച് നോക്കുക. നീലമൻ തട്ടിച്ച് നോക്കുക. തട്ടിച്ച് നോക്കുമ്പോൾ കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ടോയെന്ന് ആദ്യം ടെസ്റ്റ് ചെക്ക് ചെയ്യണം. ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വേണ്ടത് നീല വയർമേൽ നേരെ മഞ്ഞ വയർ പിടിക്കുക. മഞ്ഞ വയർ പിടിക്കുമ്പോൾ ഒന്നും കാണിക്കണില്ല, കണ്ടിന്യൂറ്റി ഇല്ല. ചുവപ്പ് വയർമേൽ നോക്കുമ്പോൾ ക്ലിയറായിട്ട് കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്. ഒരു 5.7 എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അതേമാതിരിക്ക് തന്നെ നമുക്ക് മഞ്ഞ വയർ പിടിക്കുമ്പോൾ 5.7 ആ ലെവലിൽ നമുക്ക് കിട്ടണം. ഇത് കാണിക്കണില്ല. ഇപ്പോൾ മഞ്ഞ വയറിനാണ് ഇപ്പോൾ പ്രശ്നം. ഈ മഞ്ഞ വയർ എന്ന് പറയുന്നത് മോട്ടറിൻ്റെ ഉള്ളിലത്തെ സ്റ്റാർട്ടിങ് വയറിങ്ങും റെഡ് വയർ റണ്ണിങ് വയറിങ്ങാണ്. റണ്ണിങ്ങും സ്റ്റാർട്ടിങ്ങും 2 വൈൻഡിങ്ങാണ് ഉള്ളത്. അതിൽ സ്റ്റാർട്ടിങ് വൈൻഡിങ്ങാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം. അത് ഇമ്പിലർ കഴിച്ച് നോക്കുക. ഇമ്പിലറിൽ എന്തെങ്കിലും സ്റ്റെക്കും കാര്യങ്ങളുണ്ടോ എന്നൊന്നുമില്ല. എന്തൊരു സ്റ്റെക്കായാലും ഉള്ളിലത്തെ വൈൻഡിങ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തോ നോക്കുക, ക്ലിയർ വർക്കിംഗ് ആണ്, നെട്ട് പോന്നിട്ടൊന്നുമില്ല എന്ന് നോക്കുക. ഇനി നമുക്ക് രണ്ടാമത് ഈ നെട്ടും പോയിട്ടും കഴിച്ചിട്ട് ഇതൊന്ന് ഊരിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഊരിയെടുത്ത് നോക്കുമ്പോൾ ഫുള്ള് വെള്ളവും ബ്ലാക്ക് രീതിയിലായിട്ടുണ്ട്. ഭയങ്കര പുകയൊക്കെ പിടിച്ച അടയാളം കാണാം. കൈമേലൊക്കെ നല്ല ക്ലിയറായിട്ട് പോരുന്നുണ്ട്. കരിഞ്ഞ് വരിക്ക് കാണുന്നുണ്ട്. നമുക്ക് ആ ഊരിയ വെള്ളം ഫുള്ളായിട്ട് കരിഞ്ഞ് കിടക്കുകയായിരുന്നു. കരിഞ്ഞ വെള്ളമായിട്ടാണ്. അതിനിടയ്ക്ക് നമ്മളെ ആർമേച്ചറിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ല, ബാക്ക് സൈഡൊക്കെ ഫുള്ളായിട്ട് ബ്ലാക്ക് നിറത്തിൽ ഇങ്ങനെ ഒരു പുകയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം തീരുമാനമായി നമുക്കറിയാം. ഇനി നമുക്ക് വേണ്ടത് എവിടെയാണ് പ്രശ്നം നോക്കുക. എത്ര നോക്കിയിട്ടും മനസ്സിലാകുന്നില്ല എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഫുള്ള് പുക മാത്രമാണ് എല്ലായിടത്തും കാണിക്കുന്നത്. ഒരു ബ്ലാക്ക് പുക എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുകയാണ്. നമ്മളൊക്കെ ഉണ്ട്, പക്ഷേ വേറെ ഒന്നും ഒഴുകിയതായിട്ടൊന്നും കാണുന്നില്ല. നമുക്ക് ഈ ഉള്ളിൽ കാണുന്ന വൈൻഡിങ് ആണ് സ്റ്റാർട്ടിങ് വൈൻഡിങ്. ഈ പുറമേ കാണുന്ന ചുറ്റ് റണ്ണിങ് വൈൻഡിങ്. അങ്ങനെയാണ് വരിക. 2 കണ്ടോ, ഈ കാണുന്നത് റണ്ണിങ് വൈൻഡിങ്, ഈ കാണുന്നത് റണ്ണിങ് വൈൻഡിങ്. 2 റണ്ണിങ് വൈൻഡിങ് ഉണ്ടാവും, 2 സ്റ്റാർട്ടിങ് വൈൻഡിങ് ഉണ്ടാവും. നേർക്ക് ഒന്നാണ്, 2 സെക്ഷനായിട്ടാണ്. അങ്ങേ ഭാഗത്തേക്ക് ഒന്ന് മടക്കി വെച്ചിട്ട് അതേപോലെ ഇങ്ങനെ സൈഡിലേക്ക് മടക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് കപ്പാസിറ്ററിൻ്റെ വൈൻഡിങ്. റണ്ണിങ് വൈൻഡിങ്ങിനായിട്ട് കുറച്ച് കനം കുറവും ഉള്ള ഉള്ളിലാണ് ഇത് വരുന്നത് വയർ. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് മുറിച്ച് നോക്കുമ്പോഴാണ് വയർ പോകുന്ന കണക്ഷൻ നോക്കുക. വയർ കണക്ഷൻ പോകണ നോക്കുമ്പോൾ നമുക്കതിൽ കാണാം ജോയിൻറ്റ് ചെയ്ത സ്ഥലം, വയർ പോയി ജോയിൻറ്റ് ചെയ്ത സ്ഥലം ചെറിയൊരു ഓട്ടായി കിടക്കണം കാണാം. അവിടെ കണ്ട് ആകെ അങ്ങോട്ട് കത്തി കരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ വയറുകൾ ഫുള്ള് കോണ്ടാക്റ്റിങ് വിട്ടിട്ടുണ്ടോ. നമുക്ക് ആ കാണുന്ന മഞ്ഞ വയറുണ്ടല്ലോ, അതാണ് കപ്പാസിറ്ററിൻ്റെ വയർ. അത് പോയിട്ടുണ്ടോ എന്നാണ് സംശയം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട്, വയറല്ല കട്ട് ചെയ്യണത്, അത് കെട്ടി വെച്ച ടാഗാണ് കട്ട് ചെയ്യണത്. നമ്മൾ മറ്റേ വയർ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റ് വയറുകൾക്കൊന്നും കുടുങ്ങരുത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള നമ്മുടെ കപ്പാസിറ്ററിൻ്റെ വയർ പോയിട്ടുണ്ടോ, അതായത് നമ്മുടെ യെല്ലോ വയർ പോയിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ടാപ്പൊക്കെ ഒന്ന് കഴിച്ചതിന് ശേഷം നോക്കണം ഇതിൽ കണക്ഷൻ പോയിട്ടുണ്ട്. ഏകദേശം കത്തിക്കരിഞ്ഞ് കണക്ഷനൊക്കെ വിട്ടതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ ടാപ്പൊക്കെ ഒന്ന് കഴിച്ച് ക്ലിയറായിട്ട് നമുക്കൊന്ന് നോക്കാം പോയിട്ടുണ്ടോ എന്നുള്ളത്. ഫുള്ളായിട്ട് ഒരു വയർ പോയത് ഇവിടെ കാണുന്നുണ്ട്, ഏതാ വയറെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് ഊരി നോക്കിയാൽ തന്നെയാണ് മനസ്സിലാവുള്ളൂ. ടാപ്പ് ഫുള്ളായിട്ട് ഊരിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് ആദ്യം ടാപ്പ് ഊരി നോക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ടാപ്പ് ഊരിയപ്പോൾ കാണുന്നത് മഞ്ഞ വയർ കട്ടായിട്ടുണ്ട്. മഞ്ഞ വയറിൻ്റെ കണക്ഷനാണ് പോയിട്ടുള്ളത്. അപ്പം നമുക്ക്
റെഡ് വയറും കണക്ഷനാണ്, ബ്ലൂ വയറും കണക്ഷനാണ്, യെല്ലോ വയർ കട്ടായിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇവിടെ തന്നെ ആയിരിക്കും കേട്. നമ്മളിത് കണക്ഷൻ ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടി കണ്ടിന്യൂറ്റി മോഡിലിട്ട് ഇത് റെസിസ്റ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം ഈ കാണുന്ന വയറുകൾക്കും കംപ്ലൈൻറ്റ് നോക്കണം. ഇത് കാണണമെന്നില്ല, ഇവിടെയൊക്കെ ചെറിയൊരു കറുപ്പ് കളറായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് ഇവിടെ. അതായത് കത്തിപ്പതിനും ചെറുതായിട്ട് പറ്റിയതായിരിക്കും. ഇവിടെ അങ്ങനെ ചെറിയൊരു കുത്ത് കാണുന്നുണ്ട്. അതിൽ നമുക്ക് അതൊക്കെ ടാപ്പ് അടിക്കണം. നല്ല രീതിയിൽ ടാപ്പ് അടിച്ചതിന് ശേഷം നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഫുള്ളായിട്ട് കത്തിക്കരിഞ്ഞ് പുകയാണ് എല്ലായിടത്തും കാണുന്നത്. ഇത് കണക്ഷൻ ചെയ്തിട്ട് റെഡിയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്തിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ജോയിൻറ്റ് ചെയ്ത് ടാപ്പൊന്നും അടിച്ചിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി വേറെ എന്തെങ്കിലും കേടുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ബ്ലൂ വയറിന് കണക്ഷൻ കൊടുത്ത് നമ്മൾ യെല്ലോ വയർമ സിഗ്നൽ കിട്ടുന്നുണ്ടോയെന്നാണ് നോക്കുന്നത്. യെല്ലോ വയർമൽ മൾട്ടിമീറ്ററിൻ്റെ നോബ്, യെല്ലോ ആകുമ്പോൾ ബ്ലാക്ക്, നീല വയർമ തൊട്ട് കണ്ടിട്ട് റെഡിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ നീലക്കും ചുവപ്പിനും തട്ടിച്ച് വെച്ചപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ട് 5.6. അതുപോലെ തന്നെ സെയിം ഒരു വാല്യൂ നമുക്ക് നീലമ്മലും മഞ്ഞമ്മലും തട്ടുമ്പോഴും ഏകദേശം സെയിം ആയിട്ട് അതും വരണം. അപ്പോൾ അത് നോക്കുമ്പോൾ 5.8 ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ ഒരു 11 ലെവൽ കിട്ടുന്നുണ്ടോയെന്ന് നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്യണം. അതുകൊണ്ട് നടുവത്തെ ടാപ്പിംഗ് ഒഴിവാക്കുക. ഈ ചുവപ്പ് ഒരു ചുറ്റി വന്ന് നീലമ്മ തന്നെ രണ്ടാമത് പോയിട്ട് മഞ്ഞമ്മക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നീല ഒഴിവാക്കിയിട്ട് നേരെ നീലമ്മൽ മഞ്ഞമ്മൽ നോക്കുമ്പോൾ 6 കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളായിരിക്കണം കിട്ടേണ്ടത്. നമുക്ക് 5.5 കിട്ടണമെങ്കിൽ അതിൻ്റെ ഡബിളായിരിക്കണം നമുക്ക് കിട്ടേണ്ടത് ചുവപ്പുമൊക്കെ. അപ്പോൾ 2 കോയിലായിട്ട് വരികയാണല്ലോ, നീല രണ്ടും കൂടി ജോയിൻറ്റ് ചെയ്യുകയാണ് കോമൺ ആയിട്ട്. 11 കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ടാപ്പ് ചുറ്റിയിട്ട് മോട്ടറൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. വാട്ടർ പ്രൂഫ് ടാപ്പും ഇൻസുലേഷൻ ടാപ്പും വാട്ടർ പ്രൂഫ് ടാപ്പൊക്കെ ചുറ്റിയിട്ട് നല്ല രീതിയിൽ ടാഗൊക്കെ ചുറ്റി വെച്ചതിന് ശേഷം നോക്കണം. നമുക്കതിന് മുമ്പ് ബോഡി എർത്തിങ് ഉണ്ടോ എന്ന് നോക്കണം. ബോഡിയിൽ കൂടെ വരുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ആകെ മെഗാൻ്റെ വലിയ മൾട്ടിമീറ്ററൊക്കെ വെച്ചിട്ടാണ് നോക്കേണ്ടത്. മെഗാമീറ്ററൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കണം. അതിൽ നമ്മൾ മൾട്ടിമീറ്ററും കൂടെ ടച്ചിങ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ എല്ലാ വയറുമ്പോഴും ഓരോ കണക്ഷൻ കൊടുത്തിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല. ഇനി നമുക്ക് ആ ടാപ്പൊക്കെ ചുറ്റി ക്ലിയർ ചെയ്തിട്ട് വയറൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് നോക്കാം കണക്ഷൻ റെഡിയാണെന്ന്. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ബുഷ് കയറ്റാനുണ്ട്, അതിന് കാണിച്ചു തരാം. പിന്നെ വയർ ടാഗൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. വയർ ടാഗ് ചുറ്റി, ഇൻസുലേഷൻ ടാപ്പ് ചുറ്റി, വാട്ടർ പ്രൂഫ് ടാപ്പൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ബുഷ് കാണുന്ന ബുഷിന് തേയ്മാനം സംഭവിച്ചാലും മോട്ടർ സ്റ്റക്കായി നിന്ന് കത്താനൊക്കെ സാധ്യതയുണ്ട്. ബുഷിനെ നോക്കിയിട്ട് എല്ലാ കംപ്ലൈൻറ്റൊന്നും ഇല്ല, തേയ്മാനമൊന്നുമില്ല, സംഭവിച്ചിട്ടൊന്നുമില്ല. ആർമേച്ചർ നമ്മളതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി നോക്കി നമുക്ക് മനസ്സിലാവും ചെറിയ ആട്ടുണ്ടോയെന്നൊക്കെ. ചെറിയൊരു വ്യത്യാസമുണ്ട്, അതിന് മാറ്റാൻ മാത്രം ആയിട്ടുമില്ല. അപ്പം നമ്മളതന്നെ വെച്ച് ഫിക്സ് ചെയ്ത് നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് നമ്മുടെ ബുഷൊക്കെ കയറ്റിയതിന് ശേഷം നമുക്കൊന്ന് കപ്പാസിറ്ററൊക്കെ കണക്ട് ചെയ്തിട്ട് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അത് നമ്മളിതൊന്ന് സ്ക്രൂ ചെയ്ത് കണക്ട്. ഇപ്പോൾ സ്ക്രൂ ചെയ്ത് ഫുള്ളായിട്ട് സ്ക്രൂയൊക്കെ ചെയ്ത് വെച്ച് ഇനി ഒന്ന് നോക്കുക. കണക്ഷൻ ചെയ്ത് കപ്പാസിറ്ററിൻ്റെ വയറും കണക്ഷൻ ചെയ്തിട്ടുണ്ട്. മോട്ടറിന് കൊടുക്കുകയാണ്. ഓക്കെ, മോട്ടർ വർക്കിംഗ് ആണ്. നല്ല രീതിയിൽ തന്നെ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് ഇംപെല്ലറിൻ്റെ ടോപ്പും കവറൊക്കെ കൊടുക്കിയിട്ട് നെട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നം അതായിരുന്നു, വലിയ പ്രശ്നമൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫുള്ള് സെറ്റ് ചെയ്ത് നമ്മൾ സ്ക്രൂവായിട്ട് ഒന്നും കൂടി വർക്ക് ചെയ്യിച്ച് നോക്കുക, വർക്കിംഗ് ആണോ ഇല്ല എന്നുള്ളത്. അപ്പം കപ്പാസിറ്ററിൻ്റെ വയർ യെല്ലോയും റെഡുമലാണ്, നീല കോമൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വർക്കിംഗ് ആണ്, സംഗതി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാറ്റ് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി ഞാൻ വാട്ടർ പ്രൂഫ് ടാപ്പിൻ്റെ വെച്ച് കാണിച്ചത്. കാറ്റ് വരുന്നുണ്ട്, കാറ്റ് വരുന്നത് കാണാം. സാധനം പാറിക്കുന്ന രീതിയിൽ മേപ്പോട്ട് തള്ളുന്നുണ്ട്, കാറ്റ് തള്ളുന്നുണ്ട്. അപ്പോൾ ഇമാതിരി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക,
മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക. ഇതുപോലെ മോട്ടോർ വൈൻഡിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ മോട്ടറിൽ വെള്ളം ഒഴിച്ച് മോട്ടോർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.